അസ്സലാമു അലൈക്കും. റഹി ക്രാഫ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അൺബോക്സിംഗ് ആണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ചാനലിൽ അൺബോക്സിംഗ് നടത്തുന്നത്. മറ്റൊന്നല്ല, മോനൊരു സ്മാർട്ട് വാച്ച് വാങ്ങി, അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് മോനൻ തന്നെ പറയും. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുക്കാൻ കാരണം അവനാണ് ഇതിനെക്കുറിച്ചൊക്കെ അറിയുക. അപ്പോൾ ഇതെന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇതിനെക്കുറിച്ച് അവനാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ച് തന്നെ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, പിന്നെ കമൻറ്റ്. ഓക്കെ, ഹായ്, ഞാൻ മുഹമ്മദ് ഹാദി. ഇന്ന് എൻ്റെ ഒരു വാച്ച് കാണിക്കാൻ പോവുകയാണ്. അൺബോക്സിങ്. എൻ്റെ വാച്ചിനുള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ കാണിച്ചു തരാം. ബാക്കിൽ ഒരു സെൻസേഴ്സും അതുപോലെ ചാർജ് ചെയ്യാനുള്ള സിസ്റ്റമൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഈ വാച്ചിൻ്റെ ഫേസ് മാറ്റാം. ഇവിടെ മെസ്സേജ് നോട്ടിഫിക്കേഷനൊക്കെ വരും. അത് നമ്മൾ എത്ര നടന്നു അതൊക്കെ സ്റ്റെപ്സ് ആണ്. അത് നമ്മളെ ഡിമ്മിങ്, അതായത് ബ്രൈറ്റ്നസ്. വാച്ചിന് 3000 രൂപ കേട്ടോ. ആമസോണിൽ നിന്ന് കിട്ടും. നോയ്സ് കളർ ഫിറ്റ് ആട്ടോ, അടിച്ചാൽ കിട്ടും. അതിൻ്റെ ഇപ്പോൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കേബിള്, ഇങ്ങനത്തെ സൈസിലെ കേബിളാണ്. ഒരു ബുക്ക് വരുന്നുണ്ട്. സ്റ്റിക്കേഴ്സ്, പല സ്റ്റിക്കേഴ്സും ഉണ്ട്. ഇത് അതിൻ്റെ QR കോഡ് സ്കാൻ ചെയ്യാനുള്ള ഇതാണ്. നമ്മൾ സ്മാർട്ട് വാച്ച് ചാർജ് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് കാണുന്നത്. Bye.